അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അല്ലാഹു നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം പരിപൂർണമായും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, പരിശുദ്ധവും പരിപാവനവുമായ ഒരു സുന്ദരമായ നിമിഷത്തിലാണ് നാം ഉള്ളത്. മഗ്രിബോട് അടുത്ത സമയം. എന്തുകൊണ്ടും ദുആക്ക് ഇജാബത്തുള്ള ഈ സുന്ദരമായ നിമിഷത്തിൽ, പരിശുദ്ധമായ ഈ സുന്ദരമായ ഈ നിമിഷത്തിൽ അള്ളാഹുവിലേക്ക് ദിക്റുകൾ, സ്വലാത്തുകൾ, തസ്ബീഹുകൾ, തഹ്ലീലുകൾ എല്ലാം ചൊല്ലാൻ നമുക്ക് ഏറ്റവും പര്യാപ്തമായ സമയമാണ്. അള്ളാഹു ദുആക്ക് ഇജാബത്ത് തരുമെന്ന സമയമാണ്. ഇൻഷാ അല്ലാഹ് ഒരല്പ ദിക്റുകൾ നമുക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ നമുക്ക് ചൊല്ലാം. അള്ളാഹു പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി മഗ്രിബോട് അടുത്ത സമയത്ത് എന്തുകൊണ്ടും ചൊല്ലാൻ യോഗ്യതയുള്ള ദിക്റുകളാണ് ഇസ്തിഗ്ഫാർ ചൊല്ലുക. എപ്പോഴും ചൊല്ലേണ്ട ദിക്റാണ് ഇസ്തിഗ്ഫാർ. ഇൻഷാ അല്ലാഹ് ആ ഇസ്തിഗ്ഫാറിന്റെ പദങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു 100 വട്ടം ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ടതുണ്ട്. അള്ളാഹു പരിപൂർണമായും ഖബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني
كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, നമ്മളെല്ലാവരും മരിക്കും. പക്ഷെ മരിക്കുമ്പോൾ നല്ല മരണം വേണ്ടേ? ഷഹീദിന്റെ കൂലി കിട്ടാൻ ഒരു പ്രാർത്ഥനയുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദുആ ഒരാൾ 25 തവണ എല്ലാ ദിവസവും പതിവാക്കിയാൽ മരിക്കുമ്പോൾ കട്ടിലിൽ കിടന്ന് മരിച്ചാലും അവന്റെ പേര് ഷഹീദ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ബാരിക് ലീ ഫിൽ മൗതി വഫീമാ ബഅദൽ മൗത്ത്. ഇൻഷാ അല്ലാഹ് ഒരു 100 വട്ടം നമ്മൾ ചൊല്ലാൻ പോവാണ്. കൽബിൽ പടച്ചവനെ മരിക്കുമ്പോൾ നല്ല മരണം കിട്ടണം, അതുപോലെ ഷഹീദിന്റെ കൂലി നമുക്ക് കിട്ടണമെന്ന ആഗ്രഹത്തോടെ ചൊല്ലിക്കൊരു 100 വട്ടം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ബാരിക് ലീ ഫിൽ മൗതി വഫീമാ ബഅദൽ മൗത്ത്. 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 അല്ലാഹുമ്മ ബാരിക് ലീ ഫിൽ മൗതി വഫീമാ
بعد الموت اللهم بارك لي في الموت وفيما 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 بعد الموت اللهم بارك لي
في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت اللهم بارك لي في الموت وفيما بعد الموت പരിശുദ്ധമായ ദുനിയാവിൽ നമ്മുടെ ഈമാൻ എപ്പോഴും ഊട്ടി ഉറപ്പിക്കണം. നമുക്കറിയാം ഈമാൻ ഉള്ളവരാണ് വിജയിക്കുള്ളൂ. ഈമാൻ എങ്ങനെയാണ് വർദ്ധിപ്പിക്കുക? നബി തങ്ങൾ പറഞ്ഞു, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ നിങ്ങൾ അധികമായി ചൊല്ലിക്കോ, നിങ്ങൾ ഈമാൻ വർദ്ധിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു 100 തഹ്ലീൽ നമുക്ക് ചൊല്ലാം. അല്ലാഹ് കബൂലാക്കട്ടെ. ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളൂ. ബിസ്മില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളൊരു 11 സ്വലാത്ത് മദീനയിലേക്ക് ചൊല്ലി നമ്മൾ ദുആ ചെയ്യുകയാണ്. ചൊല്ലിക്കോളിൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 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 സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആറക്കാൻ പോവാണ്. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ പറഞ്ഞവർ, നേരിട്ട് പറഞ്ഞവർ, വിനീതൻ നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്ലിസ് എല്ലാ ദിവസവും രാത്രി 9 മണിക്കാണ്. ആ മജ്ലിസിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞവർ എല്ലാവർക്കും അല്ലാഹു ഖൈർ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ തമ്പുരാനെ, പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളിൽ ചൊല്ലിയ ദിക്ർ
ദിക്റുകളെ, സ്വലാത്തുകളെ, തസ്ബീഹുകളെ, തഹ്ലീലുകളെ, ഇസ്തിഗ്ഫാറുകളെ സ്വീകരിക്കണം റഹ്മാനെ. അതിന്റെ സവാബ് ആദ്യമായി ആരംഭപ്പൂവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ എത്തിക്കണേ അല്ലാ. മുഴുവൻ സ്വാലിഹീങ്ങളുടെ ഹളറത്തിൽ എത്തിക്കണേ അല്ലാ. അല്ലാ, ഞങ്ങളുടെ കുടുംബത്തിൽ മരണപ്പെട്ട ഒരുപാട് പേരുണ്ട്. ഉമ്മ മരണപ്പെട്ടവർ, വാപ്പ മരണപ്പെട്ടവർ, ഭർത്താവ് മരണപ്പെട്ടവർ, ഭാര്യ മരണപ്പെട്ടവർ, നാം ജീവിച്ചിരിക്കെ നമ്മെ വിട്ടവർ, നമ്മുടെ മക്കളടക്കം പലരും മരണപ്പെട്ടവരാണ്. അല്ലാ, ഖബർ വിശാലമാക്കണേ അല്ലാ. അവരുടെ ഖബറിലേക്കുള്ള ജാരിയായ സ്വതക്കയാക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങളെ ആമീൻ പറയുമ്പോൾ, ഈ ദിക്ർ ചൊല്ലുമ്പോൾ പല വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. അള്ളാഹുവെ, ക്യാൻസർ രോഗികൾ, ഡയാലിസിസ് പേഷ്യന്റുകൾ, അതുപോലെയുള്ള മൈഗ്രെയിൻ ഉള്ളവർ, നടുവേദനയുള്ളവർ, മുട്ടുവേദനയുള്ളവർ, അങ്ങനെ തുടങ്ങി വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഷാഫിയായ, കാഫിയായ, മുആഫിയായ റബ്ബേ ശിഫ തരണേ അല്ലാ. ആജിലായ കാബിലായ ശിഫ തരണേ അല്ലാ. ശരീരം കീറുമുറിക്കുന്ന രോഗങ്ങൾ തരല്ലേ അല്ലാ. കിടത്തി നരകിപ്പിക്കല്ലേ അല്ലാ. മറ്റുള്ളവർക്ക് ഭാരമാക്കല്ലേ അല്ലാ. എപ്പം മരിച്ചാലും ഈമാനോടെ മരിപ്പിക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. ഇണകളെ കിട്ടാത്തവർക്ക് വിവാഹ പ്രാമിത്യവരുണ്ട്, ഇണകൾ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ജോലി ഇല്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. മനസ്സിന്റെ മുറാദുൽ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന തൊഴിലുകൾ ബറക്കത്ത് തരണേ അല്ലാ. പ്രവാസികളെ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാ, ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. കുടുംബജീവിതങ്ങൾ സന്തോഷ സമാധാനം തരണേ അല്ലാ. ഞങ്ങളെ ഫളീഹത്തിലാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ മനസ്സിന്റെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കി തരണേ അല്ലാ. ഞങ്ങളെ നീ ഇസ്സത്തിലാക്കണേ അല്ലാ. ദില്ലത്തിലാക്കല്ലേ റഹ്മാനെ. അല്ലാ, ലോക മുസ്ലിമീങ്ങൾക്ക് നീ എല്ലാവരും ഖൈറും കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഫലസ്തീനിലെ ഗസയുടെ മക്കൾ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് എല്ലാവിധ ഖൈറും തരണേ അല്ലാ. മരിക്കുമ്പോൾ കലിമ പറഞ്ഞ് മരിക്കാൻ ഭാഗ്യം തരണേ അല്ലാ. കടങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ. ആരൊക്കെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് അല്ലാ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ ഭാഗ്യം തരണേ അല്ലാ. അള്ളാഹുവെ, അപകട മരണങ്ങൾ, പെടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ, കബൂലാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും കൊടുക്കണേ അല്ലാ. നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.